നമസ്കാരം. എല്ലാവർക്കും അറിയുന്നതുപോലെ ഓഗസ്റ്റ് 6 നമ്മൾ ഹിരോഷിമ ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്കൊരു ചെറിയ കഥ കേൾക്കാം. 1945 ഓഗസ്റ്റ് 6 അന്ന് സഡാക്കോ സസാക്കിക്ക് പ്രായം 2 വയസ്സ്. ഹിരോഷിമയിൽ നിന്ന് കുറച്ച് അകലെയായിരുന്നു അവൾ. ഹിരോഷിമയുടെ ആകാശത്ത് ബോംബർ വിമാനങ്ങൾ പറന്നു നടക്കുകയാണ്. ആ കാഴ്ച കൗതുകത്തോടെ നിഷ്കളങ്കതയോടെയും കൊച്ചുമിടുക്കി നോക്കി നിൽക്കുന്നു. പക്ഷേ ആ കൗതുകം അല്പസമയത്തിനുള്ളിൽ തന്നെ ഭീതിക്കും ഭീകരതയ്ക്കും വഴിമാറി. ലക്ഷക്കണക്കിന് മനുഷ്യർ നിസ്സഹായതയോടെ കത്തിക്കരിഞ്ഞു. പലരും ആവിയായിപ്പോയി. അല്പം അകലെയായതിനാലും സഡാക്കോ സാസാക്കിയോട് മാത്രം ആ തീജ്വാലകൾ കരുണ കാണിച്ചു. കടന്നുപോയി. നിഷ്കളങ്കതയുടെ ബാല്യമെന്തെന്ന് അന്ന് ജപ്പാനിലെ കുട്ടികളാരും അറിഞ്ഞിരിക്കില്ല. റേഡിയോ ആക്റ്റീവ് വികിരണങ്ങൾ ഞങ്ങളുടെ ചുറ്റുമുള്ളവരെ കൊന്നൊടുക്കുകയാണ്. പ്രിയപ്പെട്ടവർ വേദനയോടെ വിട പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആറ്റം ബോംബിൻ്റെ തീജ്വാലകൾ സഡാക്കോയോട് കരുണ കാണിച്ചതാണ്. പക്ഷേ കാലം കരുണ കാണിച്ചില്ല. രക്താർബുദത്തിൻ്റെ രൂപത്തിൽ അവളെയും റേഡിയോ വികിരണങ്ങൾ ആക്രമിച്ചു. പക്ഷേ ആശുപത്രി കിടക്കയിൽ വെച്ചും അവൾ ആശ കൈവിടുന്നില്ല. ആശുപത്രിയിൽ അവളെ സന്ദർശിക്കാൻ ചിസുകോ ഹമാമോട്ടോ വരാറുണ്ട്. ഒരു ദിവസം സഡാക്കോയ്ക്ക് കടലാസ് കൊണ്ട് ഒരു കൊക്കുണ്ടാക്കി കൊടുത്തു ഹമാമോട്ടോ. സഡാക്കോയും പെട്ടെന്ന് തന്നെ കൊക്കുണ്ടാക്കാൻ പഠിച്ചു. വെള്ളക്കൊക്കുകൾ ജപ്പാൻകാർക്ക് ഐശ്വര്യത്തിൻ്റെ പ്രതീകമാണ്. ആ ഐശ്വര്യത്തെ വിളിച്ചു വരുത്താനായി ആശുപത്രി കിടക്കയിലിരുന്ന് സഡാക്കോയും കടലാസ് കൊക്കുകളെ ഉണ്ടാക്കാൻ തുടങ്ങി. 1000 കൊക്കുകൾ ഉണ്ടാക്കിയാൽ അനുഗ്രഹിക്കപ്പെടും എന്നാണ് വിശ്വാസം. അത് അവളെ ആവേശം കൊള്ളിച്ചു. 1000 കൊക്കുകളെ ഉണ്ടാക്കും, ഞാൻ രക്ഷപ്പെടും. സമയം കടന്നുപോയി. ആരോഗ്യനില വഷളായി. പക്ഷേ ഒരു രക്താർബുദത്തിനും തന്നെ കീഴ്പ്പെടുത്താനാവില്ല എന്ന ആത്മവിശ്വാസമായിരുന്നു അവൾക്ക്. എന്നാൽ വിധി മറ്റൊന്നായിരുന്നു. 1000 കൊക്കുകൾ എന്ന പ്രതീക്ഷ തികക്കാൻ പോലും ലിറ്റിൽ ബോയുടെ വികിരണങ്ങൾ അവളെ അനുവദിച്ചില്ല. 644 കൊക്കുകളെ പൂർത്തിയാക്കി 1955 ഒക്ടോബർ 25 ലോക ജനതയ്ക്കായി തൻ്റെ പ്രതീക്ഷകൾ കൈമാറിക്കൊണ്ട് അവൾ കടന്നുപോയി. സഡാക്കോയുടെ പ്രിയ ചങ്ങാതി ചിസുകോ ഹമാമോട്ടോ നിറക്കണ്ണുകളോടെ അവൾക്ക് വേണ്ടി 1000 കൊക്കുകളെ പൂർത്തിയാക്കി. പ്രിയപ്പെട്ട ആ കൊക്കുകൾക്കൊന്നിച്ചാണ് അവളെ അടക്കം ചെയ്തത്. പക്ഷേ സഡാക്കോ അറിഞ്ഞിരിക്കില്ല തൻ്റെ പ്രതീക്ഷകൾ നിലനിർത്താൻ ലോക ജനത മുഴുവൻ കാത്തിരിക്കുകയായിരുന്നു എന്നത്. അവളുടെ മരണശേഷം ചിസുകോയും സ്കൂളിലെ ചങ്ങാതിമാരും ചേർന്ന് അനേകം കത്തുകൾ എഴുതി. തങ്ങളുടെ പ്രിയ ചങ്ങാതി സഡാക്കോയുടെയും ആണവ വികീരണമേറ്റ് അകന്നുപോയ ആയിരക്കണക്കിന് കുട്ടികൾക്കായും ഒരു സ്മാരകം നിർമ്മിക്കണം. ആർക്കും വേണ്ടാത്ത ആരുടെയൊക്കെയോ ഈഗോകൾക്ക് വേണ്ടി മാത്രമുള്ള യുദ്ധങ്ങൾ ഇനി വേണ്ടെന്ന് പറയാനുള്ളൊരു സ്മാരകം. ആ കുഞ്ഞുങ്ങളുടെ കത്തുകൾക്ക് ഏത് ആറ്റം ബോംബുകളെയും ഉരുക്കിക്കളയാനുള്ള കഴിവുണ്ടായിരുന്നു. ജപ്പാനിലെ സ്കൂൾ കുട്ടികൾക്ക് ഒറ്റ മനസ്സോടെ ഇറങ്ങിത്തിരിച്ചു. സ്മാരകമുണ്ടാക്കാനുള്ള പണത്തിനായി പ്രചാരണ പരിപാടികൾ നടത്തി. അവസാനം 1958 മെയ് 5 ആ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെട്ടു. കുട്ടികളുണ്ടാക്കിയ ആയിരക്കണക്കിന് കടലാസ് കൊക്കുകളുടെ സാന്നിധ്യത്തിൽ ഹിരോഷിമയിലെ സമാധാന സ്മരണിക ഉദ്യാനത്തിൽ ഒരു വലിയ പ്രതിമ സ്ഥാപിക്കപ്പെട്ടു. സമാധാനത്തിനു വേണ്ടിയുള്ള ഒരു സ്മാരകം. ആ സ്മാരകത്തിൻ്റെ മുകളിലേക്ക് നോക്കിയാൽ ഇന്നും ഓരോ കുട്ടിക്കും കാണാം കടലാസ് കൊക്കുകളെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സഡാക്കോ സസാക്കിയെ. സഡാക്കോ സസാക്കി എന്ന 12 വയസ്സുകാരി മനുഷ്യത്വമുള്ള മനസ്സുകളിൽ ഇന്നും വേദനയായി അവശേഷിക്കുന്നു. എല്ലാ വർഷവും ആഗസ്റ്റ് 6 1 കോടിയിലധികം കടലാസ് കൊക്കുകൾ ഹിരോഷിമയിലെ സമാധാന സന്ദേശ ഉദ്യാനത്തിലെത്തും. ലോകത്ത് മനുഷ്യത്വമുള്ള മനസ്സുകൾ നിലനിൽക്കുന്നു എന്നതിൻ്റെ പ്രതീകമാണത്. സഡാക്കോ സസാക്കി എന്ന 12 വയസ്സുകാരിയുടെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കാൻ എല്ലായിടത്തും കുട്ടികൾ പരിശ്രമിക്കുകയാണെന്നും. ഹിരോഷിമ എന്ന ദുരന്ത ഭൂമിയിൽ സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവുകളായി എത്തുന്ന കടലാസ് കൊക്കുകൾക്ക് പുറകിൽ സസാക്കിയുടെ നിലവിളിയുണ്ട്, വേദനയുണ്ട്. അതിനോടൊപ്പം സമാധാനത്തിന് വേണ്ടിയുള്ള അവളുടെ പുഞ്ചിരിയുമുണ്ട്. ഹിരോഷിമ ദിനത്തിൽ സഡാക്കോ സസാക്കിക്ക് വേണ്ടി നമുക്കും സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവുകളായ കടലാസ് കൊക്കുകളെ നിർമ്മിക്കാം. നന്ദി, നമസ്കാരം. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ ബൈ.